മോഹൻലാൽ ബി ഉണ്ണികൃഷ്ണൻ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ഏറ്റവും പുതിയ മലയാള ചലച്ചിത്രമാണ് ആറാട്ട്. ഒരു വർഷത്തോളമായി റിലീസ് പ്രഖ്യാപിച്ചിട്ടെങ്കിലും കോവിഡ് പ്രതിസന്ധികളെ തുടർന്ന് പലപ്പോഴായി ചിത്രത്തിന്റെ റിലീസ് നീട്ടിവച്ചിരുന്നു. ഏറ്റവും ഒടുവിലായാണ് ഫെബ്രുവരി 18 ചിത്രം തിയേറ്ററുകളിലെത്തിയത്. ഒരിടവേളയ്ക്ക് ശേഷം മോഹൻലാൽ മീശ പിരിച്ച് മുണ്ട് മടക്കി കുത്തിയും എത്തുന്ന മാസ് എന്റർടൈനർ ചിത്രം കൂടിയാണ് ആറാട്ട്. ഒരു ആഘോഷ ചിത്രത്തിന്റെ എല്ലാ ചേരുവകളും ഉൾപ്പെട്ട പൊളിപ്പൻ ചിത്രം തന്നെയാണ് നെയ്യാറ്റിൻകര ഗോപന്റെ ആറാട്ട്. മുൻപ് പുറത്തു വന്നിരുന്ന ആറാട്ടിന്റെ ട്രെയിലറും ലിറിക്കൽ വീഡിയോ ഗാനവും സോഷ്യൽ മീഡിയയിൽ വൻ തരംഗം തന്നെ സൃഷ്ടിച്ചിരുന്നു. ലോകപ്രശസ്ത സിനിമാ ഡാറ്റാബേസ് വെബ്സൈറ്റായ IMDB റെക്കോർഡ് സ്വന്തമാക്കിയും ആറാട്ട് കേരള ബോക്സ് ഓഫീസിലേക്കുള്ള വരവ് അറിയിച്ചിരുന്നു. ഏറ്റവുമധികം ആളുകൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഇന്ത്യൻ സിനിമയുടെ പട്ടികയിൽ ഒന്നാമതായി ആറാട്ട് ട്രെൻഡ് ചെയ്തതോടെ ആവേശഭരിതരായ മോഹൻലാൽ ഫാൻസിന് ലഭിച്ച ഗംഭീര ട്രീറ്റ് തന്നെയായിരുന്നു ചിത്രം. ആദ്യം മുതൽ അവസാനം വരെ തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കുന്ന മോഹൻലാലിലെ വാണിജ്യ താരത്തിന്റെ തിരിച്ചുവരവ് കൂടിയാണ് ചിത്രം. മോഹൻലാലിനെ ആളുകൾ എങ്ങനെയാണോ കാണാൻ ആഗ്രഹിക്കുന്നത്, അത്തരത്തിലൊരു ചിത്രം തന്നെ പുറത്തെത്തിക്കാൻ ബി ഉണ്ണികൃഷ്ണന് സാധിച്ചിട്ടുണ്ട്. RD ഇലിമിനേഷൻസ്, ഹിപ്പോ പ്രൈം, മോഷൻ പിക്ചേഴ്സ്, MBM ഗ്രൂപ്പ് എന്നീ ബാനറുകളുടെ കീഴിൽ RD ഇലിമിനേഷൻസ് ശക്തി ഗ്രൂപ്പാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ രചന ഉദയകൃഷ്ണയും സംഗീതം രാഹുൽ രാജുമാണ് നിർവഹിച്ചിരിക്കുന്നത്. പുലിമുരുകൻ എന്ന വമ്പൻ ഹിറ്റിന് ശേഷം മോഹൻലാൽ ഉദയകൃഷ്ണ കൂട്ടുകെട്ട് വീണ്ടും ഒന്നിച്ച ചിത്രം കൂടിയാണ് ആറാട്ട്. KGF ഗരുഡനായി എത്തിയ രാമചന്ദ്ര രാജുവാണ് ചിത്രത്തിലെ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. AR റഹ്മാന്റെ സാന്നിധ്യവും ചിത്രത്തിലുണ്ട്. മോഹൻലാലിന് പുറമെ വിജയരാഘവൻ, സായികുമാർ, സിദ്ദിഖ്, ജോണി ആന്റണി, നന്ദു, കോട്ടയൻ രമേശ്, ഇന്ദ്രൻസ്, കൊച്ചുപ്രേമൻ, അലക്സാണ്ടർ, ലുക്മാൻ, ശ്രദ്ധാ ശ്രീനാഥ്, രചന നാരായണൻകുട്ടി, സ്വാസിക, മാളവിക മേനോൻ, നേഹ സക്സേന എന്നിവർ അണിനിരക്കുന്ന വൻ താരനിര തന്നെയാണ് ചിത്രത്തിലുള്ളത്. വിജയ് ഉലകനാഥാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. എഡിറ്റിംഗ് ഷമീർ മുഹമ്മദും നിർവഹിച്ചിരിക്കുന്നു. അരവിമ മോഹനാണ് പ്രൊഡക്ഷൻ കൺട്രോളർ. ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായി ജയൻ കൃഷ്ണയും പ്രൊഡക്ഷൻ ഡിസൈനറായി ജോസഫ് നെല്ലിക്കൽ, ആർട്ട് ഡയറക്ടറായി ഷാജി നടുവിൽ, മേക്കപ്പ് ജിതേഷ് പൊയ്യ, കോസ്റ്റ്യൂം സ്റ്റെഫി സേവിയറും നിർവഹിച്ചിരിക്കുന്നു. അനിലരസ്, കെ രവിവർമ്മ, സുപ്രീം സുന്ദർ, എ വിജയ് എന്നിവരാണ് ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഡാൻസ് കൊറിയോഗ്രാഫി ദിനേശും ഷെരീഫ് പ്രസന്നയും ചേർന്ന് നിർവഹിച്ചിരിക്കുന്നു. എന്തായാലും കുറച്ചുനാൾ കേരളത്തിലെ തിയേറ്ററുകളെ ലാലേട്ടൻ ആറാടിക്കുമെന്ന കാര്യം ഉറപ്പാണ്. എന്റർടൈൻമെന്റ് ഡെസ്ക്, ലൈവ് വാർത്താ.